back to my channel. I'm Harinanda and you're watching my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്, നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററായ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററായ യൂറോപ്യൻ ട്രാൻസിഷൻ എന്ന പാഠത്തിൻ്റെ 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടത്. ആ വീഡിയോവിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും വെൽക്കം ടു മൈ ചാനൽ. സോ പ്ലീസ് കീപ് വാച്ചിങ് വിതൗട്ട് സ്കിപ്പിംഗ്. And don't forget to subscribe my channel and like and share to your friends. First question noka. Which Renaissance sculptor's work is Gattamelata? Which Renaissance sculptor's work is Gattamelata? Gattamelata ഏത് ശില്പിയുടെ ശില്പമാണ്, പ്രശസ്ത ശില്പമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഡൊണാറ്റലോ, ലിയോണാർഡോ വിൻസി, മൈക്കിൾ ആഞ്ചലോ, ലോറൻസോ ഗിബർട്ടി. ആൻസർ ഇവിടെ ഉണ്ട്. ഡൊണാറ്റലോയുടെ പ്രശസ്തമായ ശില്പമാണ് ഗട്ടാമെലേറ്റ. ഈ ഓപ്ഷൻസിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഓപ്ഷൻസിൻ്റെ വിശദീകരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. മൊണോലിസ ആൻഡ് ദ ലാസ്റ്റ് സപ്പർ ആർ ദ വർക്ക്സ് ഓഫ് ലിയോണാർഡോ ദ വിൻസി. ലിയോണാർഡോ ദ വിൻസിയുടെ പ്രശസ്തമായ രണ്ട് പെയിൻറ്റിംഗ് ആണ് മൊണോലിസ, ദ ലാസ്റ്റ് സപ്പർ. ഞാൻ അടുത്തത് മൈക്കിൾ ആഞ്ചലോ. മൈക്കിൾ ആഞ്ചലോ പെയിൻറ്റഡ് ദ ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ്. ദ ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ്, ദ അന്ത്യവിധി. അന്ത്യവിധി മൈക്കിൾ ആഞ്ചലോയുടെ പെയിൻറ്റിംഗ് ആണ്. ദ ഡോർ ഓഫ് ദി ഫ്ലോറൻസ് ബാപ്റ്റിസ്റ്ററി ഇസ് ദ വർക്ക് ഓഫ് ദി ഫേമസ് ആർക്കിടെക്ട് ലോറൻസോ ഗിബർട്ടി. ലോറൻസോ ഗിബർട്ടിയുടെ ഫേമസ് ആർക്കിടെക്ചറാണ് വെച്ചാൽ കൊത്തുപണിയാണ് അവിടെ. ഫ്ലോറൻസ് ബാപ്റ്റിസ്റ്ററി ഒരു വാതിലിൻ്റെ മേലെ കൊത്തുപണിയാണ് ഫ്ലോറൻസ് ബാപ്റ്റിസ്റ്ററി എന്ന് പറയുന്നത്. അത് ലോറൻസോ ഗിബർട്ടിയുടേതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഫ്രം വിച്ച് കൺട്രി ഡിഡ് ദ റിലീജിയസ് റീഫോർമേഷൻ ഇൻ യൂറോപ്പ് അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് മാർട്ടിൻ ലൂതർ ബിഗിൻ ഇൻ ദ 16th സെഞ്ച്വറി. വിച്ച് കൺട്രി ഡിഡ് ദ റിലീജിയസ് ഇൻ റീഫോർമേഷൻ ഇൻ യൂറോപ്പ് അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് മാർട്ടിൻ ലൂതർ ബിഗിൻസ് ഇൻ ദ 16th സെഞ്ച്വറി. 16th നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതറുടെ നേതൃത്വത്തിൽ യൂറോപ്പിൽ മത നവീകരണം നടന്നത് ഏത് രാജ്യത്താണെന്നാണ് ചോദ്യം. ഇറ്റലി, ജർമ്മനി, തുർക്കി, ഇംഗ്ലണ്ട്. ജർമ്മനിയിലാണ് നടന്നിരിക്കുന്നത്. ആൻസർ ഉണ്ട് ജർമ്മനി. ഓപ്ഷനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ജർമ്മനിയാണ് ആൻസർ. അപ്പോൾ ഇറ്റലിയെ കുറിച്ച്, ഇറ്റലി വാസ് നോൺ ആസ് ദി ക്രാൻഡിൽ ഓഫ് റിനൈൻസസ്. റിനൈൻസസിൻ്റെ ക്രാൻഡിൽ എന്നറിയപ്പെടുന്നത് ഇറ്റലിയാണ്. ഓപ്ഷൻ തുർക്കിയാണ്. തുർക്കിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇൻ 1453 ദ തുർക്സ് കോൺക്വേർഡ് കോൺസ്റ്റാൻറ്റിനോപ്പിൾ വിച്ച് വാസ് ദ ക്യാപിറ്റൽ ഓഫ് ഈസ്റ്റേൺ റോമൻ എംപയർ. നൗ കോൺസ്റ്റാൻറ്റിനോപ്പിൾ ഈസ് നോൺ ആസ് നോൺ ബൈ ദി നെയിം ഇൻസ്റ്റംബുൾ ആൻഡ് സ്റ്റിൽ ആൻഡ് ഈസ് സ്റ്റിൽ എ പാർട്ട് ഓഫ് തുർക്കി. എന്താണ് പറയുന്നത്? 1453 തുർക്കികൾ കോൺസ്റ്റാൻറ്റിനോപ്പിൾ കീഴടക്കി. കോൺസ്റ്റാൻറ്റിനോപ്പിൾ എന്തായിരുന്നു? ഈസ്റ്റേൺ റോമൻ എംപയറുടെ ക്യാപിറ്റലായിരുന്നു കോൺസ്റ്റാൻറ്റിനോപ്പിൾ. അതിപ്പോൾ കോൺസ്റ്റാൻറ്റിനോപ്പിൾ നല്ല അറിയപ്പെടുന്നത് ഇൻസ്റ്റംബുൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിപ്പോഴും തുർക്കിയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കോൺസ്റ്റാൻറ്റിനോപ്പിൾ എന്ന പേരിലല്ല, ഇൻസ്റ്റംബുൾ എന്ന പേരിൽ ഇപ്പോഴും തുർക്കിയിലുണ്ട്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നെയിം ദി സയൻറ്റിസ്റ്റ് ഹൂ ഇൻവെൻറ്റഡ് ദി സ്പിന്നിങ് ജെന്നി വിച്ച് ബ്രോട്ട് അബൌട്ട് ട്രമേഡിയസ് ചേഞ്ചസ് ഇൻ ദ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചതാരെന്നാണ് ചോദ്യം. ജെയിംസ് വാട്ട്, ജോർജ് സ്റ്റീഫൻസൺ, ജോൺ കെ, ജെയിംസ് ഹാർഗ്രീവ്സ്. ആൻസർ ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. നിങ്ങൾ പലവട്ടം പഠിച്ചിട്ടുണ്ടാവും, ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ജെയിംസ് ഹാർഗ്രീവ്സ്. ഇതിന് ഈ ഓപ്ഷനിലെ മറ്റ് ആൾക്കാർ എന്തൊക്കെയാണ് കണ്ടുപിടിച്ചെന്നറിയേണ്ടേ? നമുക്ക് നോക്കാം. സ്റ്റീം എഞ്ചിൻ കണ്ടുപിടിച്ചിരിക്കുന്നത്, സ്റ്റീം എഞ്ചിൻ വാസ് ഇൻവെൻറ്റഡ് ബൈ ജെയിംസ് വാട്ട്. ജെയിംസ് വാട്ടാണ് സ്റ്റീം എഞ്ചിൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ജോർജ് സ്റ്റീഫൻസൺ, ലോക്കോമോട്ടീവ് വിച്ച് സ്റ്റാർട്ടഡ് ദി റെയിൽവേ ട്രാൻസ്പോർട്ട് വാസ് ദ കോൺട്രിബ്യൂഷൻ ഓഫ് ജോർജ് സ്റ്റീഫൻസൺ. ലോക്കോമോട്ടീവ് വിച്ച് സ്റ്റാർട്ടഡ് ദി റെയിൽവേ ട്രാൻസ്പോർട്ട്, റെയിൽവേ ട്രാൻസ്പോർട്ട് വാസ് ദി കോൺട്രിബ്യൂഷൻ ഓഫ് ജോർജ് സ്റ്റീഫൻസൺ. നെക്സ്റ്റ് ജോൺ കെ, ഫ്ലൈയിങ് ഷട്ടിൽ വാസ് ഇൻവെൻറ്റഡ് ബൈ ജോൺ കെ. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ജോൺ കെ ആണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഹെൽപ്ഡ് ഇൻ പ്രൊപ്പഗേറ്റിംഗ് ദ റിനൈൻസസ് ഐഡിയാസ് എമംഗ് ദി മാസസ്. ഇതേ ചോദ്യം തന്നെ നമ്മൾ മലയാളത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർമ്മയുണ്ടോയെന്നറിയില്ല.
ചോദ്യം ഞാൻ വായിക്കാം. നവോത്ഥാന ആശയങ്ങൾ കൂടുതൽ ജനങ്ങളിലെത്താൻ കാരണമായി തീർന്ന കണ്ടുപിടുത്തം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് അത് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ. വാട്ട് ഹെൽപ്ഡ് ഇൻ പ്രൊപ്പഗേറ്റിംഗ് ദ റിനൈസൻസ് ഐഡിയാസ് എമംഗ് ദി മാസസ്? Propounding the theory of the solar system, the invention of telescope, the invention of printing press, none of the above. ഏതാണ്? The invention of printing press. ആരാണ് printing press കണ്ടുപിടിച്ചത്? By Johannes Gutenberg. The invention of printing press by Johannes Gutenberg. Next, propounded the theory of solar system. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ? Copernicus propounded the theory of the solar system and announced that the earth revolves around the sun and disproved the belief that the earth is the center of the universe. എന്താണ് കോപ്പർനിക്കസ് പറയുന്നത്? കോപ്പർനിക്കസ് സോളാർ സിസ്റ്റത്തിൻ്റെ തിയറി പ്രപ്പോണ്ടഡ് ചെയ്തു. എന്ത് പറഞ്ഞിട്ടാണ്? ഭൂമി സൂര്യനെ ചുറ്റുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് പിന്നെ ആ നാളുകളിൽ ജനങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. അവർ വിശ്വസിച്ചിരുന്നത് ഭൂമിയായിരുന്നു ബഹിരാകാശത്തിൻ്റെ നടുഭാഗം, അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് ദി യൂണിവേഴ്സ് എർത്തായിരുന്നു എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതിനെ തിരുത്തി സണ്ണാണ് സെൻറ്റർ എന്ന് കോപ്പർനിക്കസ് കണ്ടുപിടിച്ചു. അത് ദ ഇൻവെൻഷൻ ഓഫ് ടെലസ്കോപ്പ് എന്ന ഓപ്ഷനാണ്. ഗലീലിയോ ഗലീലി, ആൻ ഇറ്റാലിയൻ സയൻറ്റിസ്റ്റ്, invented the telescope. Using telescope, he scientifically proved the theory of the solar system put forward by Copernicus was true. Galileo Galilei, Italian scientist ആണ്, ടെലസ്കോപ്പ് കണ്ടുപിടിച്ചു. എന്നിട്ട് ടെലസ്കോപ്പ് കൊണ്ട് സോളാർ സിസ്റ്റമൊക്കെ നിരീക്ഷിച്ചിട്ട് കോപ്പർനിക്കസ് പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു, ഉറപ്പുവരുത്തി. നമുക്ക് നെക്സ്റ്റ് നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ദ വിഷൻ പ്രൈമർലി കൺകേർഡ് വിത്ത് ദ വേരിയസ് ആസ്പെക്ട് ഓഫ് ലൈഫ് ഹ്യൂമൻ ലൈഫ് ഈസ് നോൺ ആസ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ അതുപോലെ കൊടുത്തിട്ടുള്ള ഒരു സെൻറ്റൻസ് തന്നെയാണ്, ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ദ വിഷൻ പ്രൈമർലി കൺസേൺഡ് വിത്ത് വേരിയസ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് ഈസ് നോൺ ആസ് ഹ്യൂമാനിസം, റിനൈൻസസ്, റാഷണലിസം, എൻലൈറ്റ്മെൻറ്റ്. ഹ്യൂമാനിസമാണ്. ദ വിഷൻ പ്രൈമർലി കൺസേൺഡ് വിത്ത് വേരിയസ് ആസ്പെക്ട്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് ഈസ് നോൺ ആസ് ഹ്യൂമാനിസം. ഹ്യൂമാനിസമാണ് ആൻസർ. ഇതിൻ്റെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. എ ന്യൂ അവേക്കനിങ് ഇൻ ഓൾ സ്പിയേഴ്സ് ഓഫ് ഹ്യൂമൻ ലൈഫ് ഈസ് നോൺ ആസ് റിനൈൻസസ്. ഇത് ഓരോന്നും എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഹ്യൂമാനിസം എന്താണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് റിനൈൻസസ് എന്താണെന്ന്. A new awakening in all spheres of human life is known as renaissance. Next, rationalism endanu nokka. Rationalism means giving more importance to reasoning and finding out the causes of various things. ഇതിൻ്റെ മലയാളം നിങ്ങളുടെ മലയാളം മീഡിയം ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും, എൻ്റെ അടുത്ത് ഇംഗ്ലീഷേ കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. Rationalism means giving more importance to reasoning and finding out the causes of various things. നെക്സ്റ്റ് എൻലൈറ്റ്മെൻറ്റ് എന്നാണ് നോക്കാം. എൻലൈറ്റ്മെൻറ്റ് ഇസ് എ കൾച്ചറൽ ആൻഡ് റാഷണൽ മൂവ്മെൻറ്റ് ദറ്റ് ഗ്രൂ അപ്പ് ഇൻ യൂറോപ്പ് ബൈ ക്വസ്റ്റ്യനിങ് സൂപ്പർസ്റ്റിറ്റിയസ് ബിലീഫ് ത്രൂ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസ്. എൻലൈറ്റ്മെൻറ്റ് എന്താണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എൻലൈറ്റ്മെൻറ്റ് ഈസ് എ കൾച്ചറൽ ആൻഡ് റാഷണൽ മൂവ്മെൻറ്റ് ദാറ്റ് ഗ്രൂ അപ്പ് ഇൻ യൂറോപ്പ് ബൈ ക്വസ്റ്റ്യനിങ് സൂപ്പർസ്റ്റിറ്റിയസ് ബിലീഫ് ത്രൂ സയൻറ്റിഫിക് പ്രിൻസിപ്പിൾസ്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നെയിം ദ വേൾഡ് ഫേമസ് വർക്ക് റിട്ടേൺ ബൈ പെട്രാക്ക് ഹു ഈസ് ഓൾസോ നോൺ ആസ് ദി ഫാദർ ഓഫ് റിനൈൻസസ്. ഈ ചോദ്യത്തിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നു. പെട്രാക്ക് ഹു ഈസ് നോൺ ആസ് ദി ഫാദർ ഓഫ് റിനൈൻസസ്. അപ്പം പെട്രാക്കിൻ്റെ പ്രശസ്തമായ ഒരു വർക്ക് ഏതാണെന്നാണ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. ഡിവൈൻ കോമഡി, സീക്രട്ടം, ഡോൺ ക്വിക്സോട്ട് ഇൻ പ്രേസ് ഓഫ് ഫോളി. ഏതാണ്? സീക്രട്ടമാണ്. സീക്രട്ടമാണ് പെട്രാക്കിൻ്റെ വേൾഡ് ഫേമസ് വർക്ക്. അടുത്ത ഡിവൈൻ കോമഡി എന്താണ്? ഡിവൈൻ കോമഡി വാസ് റിട്ടേൺ ബൈ ഡാൻഡേ. ഡിവൈൻ കോമഡി ഡാൻഡേയാണ്, ഡാൻഡേയുടെ വർക്കാണ്. ഡോൺ ക്വിക്സോട്ട് ഈസ് റിട്ടേൺഡ് ബൈ സെർവാൻഡസ്. സെർവാൻഡസ് ഈസ് റിട്ടേൺഡ് ഡോൺ ക്വിക്സോട്ട്. ഇൻ പ്രേസ് ഓഫ് ഫോളി, ഇൻ പ്രേസ് ഓഫ് ഫോളി വാസ് റിട്ടേൺഡ് ബൈ ഇറാസ്മസ്. ഇറാസ്മസ് ഈസ് റിട്ടേൺഡ് ഇൻ പ്രേസ് ഓഫ് ഫോളി.
പാഠം ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് അധിക വിവരങ്ങൾ നോക്കാം. കാരണം പാഠത്തിലധികം പറയാത്തതായ അല്ലെങ്കിൽ ആ പാഠത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മോർ ഇൻഫർമേഷൻസ് നമുക്ക് നോക്കാം. റിനൈൻസസ് മീൻസ് റീബർത്ത്. റിനൈൻസസിന് മീനിങ് ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. റിനൈൻസസിന് മീൻസ് റീബർത്ത്. റിനൈൻസസ് വാസ് എ ചേഞ്ച് ഫ്രം ദ മിഡീവൽ പീരീഡ് ടു ദി മോഡേൺ പീരീഡ്. റിനൈൻസസ് as a change was a change from the medieval period to the modern period. Next, the conquest of Constantinople by the Turks in 1453 was the main reason for the Renaissance. Renaissance-ne kaaranam aayittirunnathu Turkkigal 1453-il കോൺസ്റ്റാൻ്റിനോപ്പിൾ കീഴടക്കിയതുകൊണ്ടാണ് റിനൈൻസസ് ഉണ്ടായത്. മേജർ റിസൾട്ട്സ് ഓഫ് റിനൈൻസസ്: എക്സ്പാൻഷൻ ഓഫ് എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷൻ പ്രചരിപ്പിച്ചു. ഡിസ്കവറി ഓഫ് ന്യൂ ലാൻഡ്സ്: അമേരിക്ക, ഓസ്ട്രേലിയ എക്സെട്ര, അമേരിക്ക, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ കണ്ടുപിടിച്ചു. ഗ്രോത്ത് ഓഫ് ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ: ലിറ്ററേച്ചറും ആർട്ടിൻ്റെയും വളർച്ച. ഇൻവെൻഷൻ ഓഫ് പ്രിൻറ്റിംഗ്: ഗുട്ടൻബർഗ് ഇൻവെൻറ്റഡ് പ്രിൻറ്റിംഗ് പ്രസ് ഇൻ 1455. നെക്സ്റ്റ്, റിനൈൻസൻസ് ഇൻ സയൻസ് നോക്കാം. കെപ്ലർ പ്രൊപ്പോണ്ടഡ് ദാറ്റ് ദി എർത്ത് ആൻഡ് അതർ പ്ലാനറ്റ്സ് റിവോൾവ് അറൗണ്ട് ദി സൺ. കെപ്ലർ പ്രൊപ്പോണ്ടഡ് ദാറ്റ് ദി എർത്ത് ആൻഡ് അതർ പ്ലാനറ്റ്സ് റിവോൾവ് അറൗണ്ട് ദി സൺ. എർത്തും അതർ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം സൂര്യനെ ചുറ്റുന്നുണ്ട് എന്ന് കെപ്ലർ പറഞ്ഞു. ഗലീലിയോ ഒബ്സർവ്ഡ് ദ സെലസ്റ്റ്യൽ ബോഡീസ് ത്രൂ ടെലസ്കോപ്പ്. ടെലസ്കോപ്പ് വഴി ഗലീലിയോ സെലസ്റ്റ്യൽ ബോഡീസിനെ നിരീക്ഷിച്ചു. ന്യൂട്ടൺ പ്രൊപ്പോണ്ടഡ് ദ തിയറി ഓഫ് ഗ്രാവിറ്റേഷൻ. ഗ്രാവിറ്റേഷൻ തിയറി പ്രൊപ്പോണ്ട് ചെയ്തത് ന്യൂട്ടനാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് റൈറ്റേഴ്സും പെയിൻറ്റേഴ്സിനെയും അവരുടെ വർക്കുകളെയും കുറിച്ചാണ്. ആദ്യം നമുക്ക് തോമസ് മൂറിൻ്റെ വർക്കാണ് ഉട്ടോപ്പിയ. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. തോമസ് മൂറിൻ്റെ ഫേമസ് വർക്ക് ഉട്ടോപ്പിയ. മച്ചിയാവെല്ലി. മച്ചിയാവെല്ലിയുടെ ഫേമസ് വർക്കാണ് ദ പ്രിൻസ്. മച്ചിയാവെല്ലിയുടെ ഫേമസ് വർക്കാണ്. അടുത്തത് ജോൺ മിൽട്ടൺ. ജോൺ മിൽട്ടൻ്റെ ഫേമസ് വർക്കാണ് പാരഡൈസ് ലോസ്റ്റ്. സെർവാൻ്റസിൻ്റെ ഡോൺ ക്വിക്സോട്ട്. ലിയോണാർഡോ വിൻസി മൊണോലിസ, മൈക്കിളാഞ്ചലോ പിയാറ്റ. ഇവയെല്ലാം ശ്രദ്ധിച്ചിരിക്കണം, കാരണം ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പേരുടെ വർക്കുകളാണ്. അപ്പം എല്ലാവരും ഇന്ന് പഠിപ്പിച്ച ഫുൾ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോയുമായി ഈ ചാനൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് ആ വീഡിയോ കാണുക. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പം എല്ലാവരും യുഎസ്എസിനെ നന്നായി പ്രിപ്പയർ ചെയ്യുക. അതിന് എൻ്റെ ഭാഗത്തുള്ള എല്ലാ പങ്കാളിത്തവും ഉണ്ടാകുന്നതായിരിക്കും. അപ്പം See you in the next video. I'm Harinanda signing off. Bye-bye.